بسم الله الرحمن الرحيم الحمد لله رب العالمين حمدا طيبا مباركا جميلا جزيلا دائما بدوام ملك الله اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي سيدنا محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي രക്ഷിതാക്കളോട് സന്താനങ്ങളെ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ അനുസരിപ്പിച്ച് വളർത്തുന്ന വിഷയത്തിലുള്ള നിർദ്ദേശമാണ് മുസന്നിഫ് അവർകൾ ഇനി നൽകുന്നത്. വയുഉമറു സൂ സ്വിബൻ ദക്കറുൻ ഔ ഉൻസ വയുഉമറു കൽപ്പിക്കപ്പെടണം സൂ സ്വിബൻ കുട്ടികളോട് ദക്കറുൻ ഔ ഉൻസ ആണാവട്ടെ പെണ്ണാവട്ടെ മുമയ്യിസുൻ വകതിരിവെത്തിയതായ ബി അൻസ്വാറ യഅകുലു വയശ്റബു വയസ്തൻജി വഹ്ദ അഥവാ സ്വയം ഭക്ഷിക്കുക കുടിക്കുക ശൗച്യം ചെയ്യുക ഇതിനൊക്കെ പ്രാപ്തരാകുമ്പോഴാണ് വകതിരിവെത്തൻ അങ്ങനെയുള്ള കുട്ടികളോട് കൽപ്പിക്കപ്പെടേണ്ടതാണ്. ഐ അതായത് യജിബു അല കുല്ലിൻ മിൻ അബവൈഹി വഇൻ അല സുമ്മൽ വസിയ്യി വഅല മാലികിർ റഖീഖി അൻ യഅ്മറഹു ബിഹാ ഐ അസ്വലാ വലൗ ഖളാഅൻ യജിബു അല കുല്ലിൻ മിൻ അബവൈഹി കുട്ടിയുടെ മാതാപിതാക്കളുടെ മേൽ നിർബന്ധമാണ്. വഇൻ അല അത് എത്ര മേലോട്ടുള്ള മാതാപിതാക്കളായാലും ശരി. സുമ്മൽ വസിയ്യി പിന്നെ രക്ഷാകർത്തൃത്വം ഏറ്റെടുത്തവരുടെ മേൽ നിർബന്ധമാണ്. വഅല മാലികിർ റഖീഖി അടിമയാണെങ്കിൽ ആ അടിമയുടെ ഉടമയുടെ മേൽ നിർബന്ധമാണ്. ഐ യഅ്മുറഹു കൽപ്പിക്കൽ ബിഹാ ഐ അസ്വലാത്തി നിസ്കരിക്കാൻ കൽപ്പിക്കൽ നിർബന്ധമാണ്. വലൗ ഖളാഅൻ അത് നഷ്ടപ്പെട്ട നിസ്കാരം ഖളാ വിട്ടാനാണെങ്കിലും കൽപ്പിക്കേണ്ടതാണ്. വബി ജമീഇ ഷുറൂത്തിഹ നിസ്കാരത്തിൻ്റെ അഞ്ച് ഷർത്തുകളും പാലിച്ചുകൊണ്ട് തന്നെ നിർവഹിക്കാനാണ് കൽപ്പിക്കേണ്ടത്. ലിസബഇൻ ഏഴ് വയസ്സ് ആയാൽ ഐ ബഅദ സബഇൻ മിന സിനീൻ ഐ ഇൻദ തമാമിഹ ഏഴാമത്തെ വയസ്സിൽ കടക്കുമ്പോയല്ല, ഏഴ് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ ആ കുട്ടിയോട് നിസ്കരിക്കാനും നിസ്കാരം ഒഴിവായി പോയിട്ടുണ്ടെങ്കിൽ അത് ഖളാ വിട്ടാനും കൽപ്പിക്കേണ്ടതാണ്. വഇൻ മയ്യസ ഖബ്ലഹ ഏഴ് വയസ്സിന് മുമ്പ് തന്നെ ഒരു കുട്ടിക്ക് വകതിരിവ് എത്തി എങ്കിലും ഏഴ് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ നിസ്കാരം കൊണ്ട് കൽപ്പിക്കൽ നിർബന്ധമുള്ളൂ. വയമ്പകി മഴ സ്വീകത്തിൽ അംരി അത്തഹദീദ് കൽപ്പിക്കുന്ന സമയത്ത് അത് ഗൗരവത്തിൽ തന്നെ പറയൽ അനിവാര്യമാണ്. വയുഗ്റബു ളർബൻ ഗൈറ മുബരിഹിൻ വുജൂബൻ മിമ്മൻ ദുക്കിറ അലൈഹ ഐ അലാ തർക്കിഹ പത്ത് വയസ്സെത്തിയിട്ടും കുട്ടി നിസ്കാരം നിർവഹിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഖളാ വീട്ടാൻ തയ്യാറാകുന്നില്ലെങ്കിൽ നിർബന്ധമായും മേൽപ്പറയപ്പെട്ടവർ അവനെ ശക്തമായ വേദനയില്ലാത്ത അടി അടിക്കേണ്ടതാണ്. വലൗ ഖളാഅൻ അത് ഖളാ വീട്ടാൻ കൂട്ടാക്കിയിട്ടില്ലെങ്കിലും അടിക്കേണ്ടതാണ്. ഔ തറക്ക ഷർത്തം മിൻ ഷുറൂത്തിഹ അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ ഷർത്തുകളിൽ ഒന്ന് ഒഴിവാക്കിയാൽ പോലും അടിക്കേണ്ടതാണ്. ലി അശിരിൻ ഐ ബഅദ ഇസ്തിക്മാലിഹ പത്ത് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ
ഇവകൾ അനുസരിക്കുന്നില്ലെങ്കിൽ ആ കുട്ടിയെ അടിക്കണമെന്നാണ് നിയമം. ലിൽ ഹദീസി സ്വഹീഹി, സ്വഹീഹായി വന്ന ഹദീസാണ് അതിന് കാരണം. മുറുസ്വബിയ ബിസ്വലാത്തി ഇദാ ബലഗ സബ്ഉ സിനീൻ വ ഇദാ ബലഗ അശ്ര സിനീൻ ഫദ്രിബൂഹു അലൈഹാ. മുറുസ്വബിയ, നിങ്ങൾ കുട്ടികളോട് കൽപ്പിക്കണം. ബിസ്വലാത്തി, നിസ്കരിക്കാൻ. ഇദാ ബലഗ സബ്ഉ സിനീൻ, അവർ 7 വയസ്സ് പ്രായമെത്തിയാൽ. വ ഇദാ ബലഗ അശ്ര സിനീൻ, 10 വയസ്സ് പ്രായമെത്തിയാൽ. ഫദ്രിബൂഹു, ആ കുട്ടികളെ നിങ്ങൾ അടിക്കണം. അലൈഹ, നിസ്കാരം ഉപേക്ഷിച്ചതിൻ്റെ മേൽ. കസൗമിൻ അത്വാഖഹു, നോമ്പ് നോൽക്കാൻ കഴിവുണ്ടെങ്കിൽ ആ നോമ്പ് കൊണ്ടും കൽപ്പിക്കേണ്ടതാണ്. ഫഇന്നഹു, നിശ്ചയം ആ കുട്ടി. യുഉമറു ബിഹി ലിസബ്ഇൻ വയുദ്റബു അലൈഹി ലിഅശ്രിൻ കസ്വലാത്തി. യുഉമറു ബിഹി, നോമ്പ് കൊണ്ട് കൽപ്പിക്കപ്പെടണം കുട്ടിയോട്. ലിസബ്ഇൻ, 7 വയസ്സ് പൂർത്തിയായതിനു വേണ്ടി. വയുദ്റബു അലൈഹി, നോമ്പ് ഉപേക്ഷിച്ചതിൻ്റെ മേൽ അടിക്കപ്പെടണം. ലിഅശ്രിൻ, 10 വയസ്സ് പൂർത്തിയായാൽ. കസ്വലാത്തി, നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ചെയ്തതുപോലെ തന്നെ. വഹിക്മത്തു ദാലിക, ഇങ്ങനെ ഈ ചെറിയ കുട്ടികളെ 7 വയസ്സാകുമ്പോൾ കൽപ്പിക്കുകയും 10 വയസ്സായിട്ടും ചെയ്തിട്ടില്ലെങ്കിൽ അടിക്കുകയും ചെയ്യുന്നത് എന്തിനാണ്? വഹിക്മത്തു ദാലിക, അതിൻ്റെ സൂത്രം, അതുകൊണ്ടുള്ള ലക്ഷ്യം. അത്തംരീനു അലൽ ഇബാദത്തി, കുട്ടികളെ ചെറുപ്രായത്തിൽ ആരാധന പരിശീലിപ്പിക്കാൻ വേണ്ടിയാണ്. ലിയതഅവദഹ, ആ ആരാധനകളെ അവൻ ശീലമാക്കാൻ വേണ്ടിയാണ്. ഫലായത്രുക്കഹ, അങ്ങനെയാകുമ്പോൾ അതിനെ അവൻ ഉപേക്ഷിക്കാതിരിക്കാനും വേണ്ടിയാണ്. വബഹസല്ലദ്രയ്യു ഫീ ഖിന്നിൻ സഗീരിൻ കാഫിരിൻ നതഖ ബിശഹാദതൈനി അന്നഹു യുഉമറു നദബൻ ബിസ്വലാത്തി വസൗമി. ഇമാം അദ്രഈ റഹിമഹുല്ലാ മുൻഗാമികളായ പണ്ഡിതന്മാരുടെ വാക്കിൽ നിന്നും ബഹസ് ചെയ്ത് പറഞ്ഞിരിക്കുന്നു. ഫീ ഖിന്നിൻ സഗീരിൻ കാഫിരിൻ, അമുസ്ലിമായ അടിമക്കുട്ടിയുടെ വിഷയത്തിൽ. നതഖ ബിശഹാദതൈനി, 2 ഷഹാദത്ത് കലിമ ഉച്ചരിച്ചതായ അടിമക്കുട്ടി. അന്നഹു യുഉമറു നദബൻ, ആ കുട്ടിയോട് സുന്നത്തായിട്ട് കൽപ്പിക്കപ്പെടേണ്ടതാണ്. ബിസ്വലാത്തി വസ്സൗമി, നിസ്കരിക്കാനും നോമ്പ് നോൽക്കാനും കൽപ്പിക്കപ്പെടണം. യുഹസ്സു അലൈഹിമ, അവ രണ്ടിൻ്റെ മേലും, നോമ്പ് നിസ്കാരം എന്നിവക്ക് ആ കുട്ടിയെ പ്രേരിപ്പിക്കപ്പെടണം. മിൻ ഗൈരി ളർബിൻ, അടിക്കാത്ത വിധത്തിൽ. ലി ലഫൽ ഖൈറ ബഅദ ബുലൂഗിഹി, പ്രായപൂർത്തി എത്തിയതിന് ശേഷം മതപരമായ നല്ല കാര്യങ്ങളോട് അവൻ ഇണങ്ങിച്ചേരാൻ വേണ്ടിയാണിത്. വൈൻ അബൽ ഖിയാസു ദാലിക, ഖിയാസ് അതിനോട് എതിരാകുന്നുണ്ടെങ്കിലും ശരി. ഇന്ദഹ അദ്റഈ ഇമാമിൻ്റെ ബഹസ് അവസാനിച്ചു. വയജിബു അയ്ലൻ അലാമൻ മറ, മേൽപ്പറയപ്പെട്ട മാതാപിതാക്കൾ, രക്ഷാകർത്തൃത്വം ഏറ്റെടുത്തവർ, അടിമയുടെ ഉടമ, അവർക്കൊക്കെ വീണ്ടും നിർബന്ധമാണ്. നഹ്യുഹു അനിൽ മുഹറമാത്തി വ തഅലീമുഹു അൽ വാജിബാത്, ആ കുട്ടികളെ ഹറാമായ കാര്യങ്ങളെ തൊട്ട് നിരോധിക്കലും നിർബന്ധമായ കാര്യം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കലും നിർബന്ധമാണ്. വനഹ്വഹ മിൻ സായിരി ശറായിഇ ളാഹിറ വലവ് സുന്നത്തൻ കസിവാക്കിൻ, അതുപോലെ നിർബന്ധമായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ സുന്നത്താണെങ്കിലും മിസ്വാക്ക് ചെയ്യുന്നത് പോലെയുള്ള ശരീഅത്തിൻ്റെ എല്ലാ നിയമങ്ങളെയും അനുഷ്ഠാന കർമ്മങ്ങളെയും ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. വ അമ്രുഹു ബിദാലിക, അത്തരം കാര്യങ്ങളെ ചെയ്യാൻ കൽപ്പിക്കുകയും ചെയ്യേണ്ടതാണ്.
മേൽ പറയപ്പെട്ട നിർബന്ധ ബാധ്യത രക്ഷിതാക്കളുടെ മേൽ ഇല്ലാതാവുന്നില്ല. ഇല്ലാ ബി ബുലൂഗിഹി റഷീദൻ, അവൻ തൻ്റെടത്തോടുകൂടെ പ്രായപൂർത്തി എത്തിയാൽ അല്ലാതെ. അഥവാ പ്രായപൂർത്തി എത്തുമ്പോൾ തൻ്റെടമുള്ള ഒരു വ്യക്തിയായി, ഇസ്ലാമിൻ്റെ വിധിവിലക്കുകളൊക്കെ അനുസരിക്കുന്ന ഒരു വ്യക്തിയായി ആ കുട്ടി മാറണം. അപ്പോൾ മാത്രമേ രക്ഷിതാവിൻ്റെ ഈ വിഷയത്തിലുള്ള കടമയും കടപ്പാടും അവസാനിക്കുന്നുള്ളൂ. വ ഉജ്റത്തു തഅലീമിഹി ദാലിക, മേൽ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ കുട്ടിയെ പഠിപ്പിക്കുന്നതിനുള്ള ചിലവ്, കൽ ഖുർആനി വൽ ആദാബി, മതപരമായ മര്യാദകളും ഖുർആൻ പാരായണവും ഒക്കെ പഠിപ്പിക്കുന്നത് പോലെ, അതിൻ്റെയൊക്കെ ചിലവുകൾ, ഫി മാലിഹി, കുട്ടിക്ക് സ്വന്തമായി സ്വത്തുണ്ടെങ്കിൽ അതിൽ നിന്നാണ് ചെലവഴിക്കപ്പെടേണ്ടത്. സുമ്മ അല അബീഹി, ഇല്ലെങ്കിൽ പിന്നെ പിതാവിൻ്റെ സ്വത്തിൽ നിന്നാണ് അതിന് ചെലവഴിക്കപ്പെടേണ്ടത്. സുമ്മ അല ഉമ്മിഹി, അതുമില്ലെങ്കിൽ മാതാവിൻ്റെ സ്വത്തിൽ നിന്നും ചെലവഴിക്കപ്പെടേണ്ടതാണ്. തംബീഹുൻ, ഇതൊരു പ്രത്യേക മസ്അല ഉണർത്തലാണ്. ذكر السمعاني في زوجة صغيرة ذات أبوين. ബഹുമാനപ്പെട്ട ഇമാം സംആനി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഫീ സൗജത്തിൻ സഗീറത്തിൻ ദാത്തി അബവൈനി, മാതാപിതാക്കളുള്ള ബാലികയായ ഭാര്യയുടെ വിഷയത്തിൽ, അന്ന വുജൂബ മാമറ, മേൽ പറയപ്പെട്ട കാര്യങ്ങളെ കൽപ്പിക്കൽ നിർബന്ധമാകുന്നത്, അലൈഹിമാ, ആ മാതാപിതാക്കളുടെ മേൽ ആണ് എന്നതാണ്. ഫസ്സൗജി, പിന്നെ ഭർത്താവിൻ്റെ മേലാണ് കടമ. വഖളിയത്തുഹു, ഈ പറഞ്ഞതിൻ്റെ തേട്ടം, വുജൂബു ദർബിഹ, അവളെ അടിക്കുകയും ചെയ്യൽ നിർബന്ധമാണ് എന്നതാണ്. വബിഹി വലൗ ഫിൽ കബീറത്തി, അങ്ങനെ അടിക്കൽ നിർബന്ധമാണ് എന്നതാണ്. വലിയ ഭാര്യയാണെങ്കിലും ശരി. സർറഹ ജമാലുൽ ഇസ്ലാം അൽ ബിസ്രിയു, ജമാലുൽ ഇസ്ലാം അൽ ബിസ്രി റഹിമഹുള്ള വ്യക്തമാക്കി പറഞ്ഞത് അങ്ങനെയാണ്. ഖാല ശൈഖുന, ശൈഖുന ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു, വഹുവ ളാഹിറുൻ ഇല്ലം യഖ്ഷ നുശൂസൻ, അങ്ങനെ അടിക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞത് അവൾ പിണങ്ങിപ്പോകുമെന്ന് ഭയപ്പെടാത്ത ഘട്ടത്തിലാണ്. വ അതുലഖ സർക്കശിയു അന്നുദുബ, നിരുപാധികം കൽപ്പിക്കൽ സുന്നത്താണെന്നാണ് ഇമാം സർക്കശി റഹിമഹുള്ള പറഞ്ഞിട്ടുള്ളത്. കുട്ടികളോട് നിസ്കരിക്കാനും അതുപോലെയുള്ള ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാനും നിരോധിക്കപ്പെട്ട കാര്യങ്ങൾ വെടിയാനുമൊക്കെ 7 വയസ്സാകുമ്പോൾ തന്നെ മാതാപിതാക്കളും രക്ഷാകർത്താക്കളും കൽപ്പിക്കണമെന്നാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിനേക്കാളൊക്കെ പ്രാധാന്യപൂർവവും പ്രഥമമായും കുട്ടികളെ പഠിപ്പിക്കേണ്ട, അവരോട് കൽപ്പിക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇനി മുസന്നിഫ് അവർകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വ അവ്വലു വാജിബിൻ ഹത്ത അലൽ അംരി ബിസ്വലാത്തി കമാ ഖാലു അലൽ ആബായി സുമ്മ അലാമം മറ തഅലീമുഹു, രക്ഷിതാക്കളുടെയും അടിമയുടെ ഉടമയുടെയും രക്ഷാകർത്തൃത്വം ഏറ്റെടുത്തവരുടെയും ഒക്കെ നിർബന്ധമായ ആദ്യത്തെ ബാധ്യത, നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നതിനേക്കാൾ പ്രാധാന്യപൂർവം അവർ ചെയ്യേണ്ട നിർബന്ധ ബാധ്യതയാണ് തഅലീമുഹു, ആ കുട്ടിയെ പഠിപ്പിക്കൽ, വകതിരിവെത്തിയ കുട്ടിയെ പഠിപ്പിക്കൽ. ഐ അൽ മുമയ്യിസി അന്ന നബിയന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ബുഇസ ബി മക്കത്ത, മക്കയിലാണ് നബി തിരുമേനി തങ്ങളെ പ്രവാചകനായി നിയോഗിക്കപ്പെട്ടത് എന്നും, വ വുലിദ ബിഹ, മക്കയിലാണ് നബി തിരുമേനി തങ്ങൾ ജനിച്ചതെന്നും,
വദുഫിന ബിൽ മദീനത്തി, മദീനയിലാണ് നബി തിരുമേനി തങ്ങളെ ഖബറടക്കം ചെയ്യപ്പെട്ടതെന്നും, വമാത ബിഹ വഫാത്തായതും മദീനയിൽ തന്നെയാണെന്നും പഠിപ്പിക്കൽ നിർബന്ധമാണ്. ഇത് ഇത്രയും പ്രാധാന്യം ഇതിന് നൽകപ്പെടാൻ കാരണം ഇത് വിശ്വാസപരമായ കാര്യമാണ്. വിശ്വാസം ഉറച്ചെങ്കിൽ മാത്രമേ അമലുകൾക്ക് അവിടെ പ്രസക്തിയുള്ളൂ. അപ്പോൾ വിശ്വാസപരമായ കാര്യങ്ങളും കർമ്മപരമായ കാര്യങ്ങളും എല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നതും നമ്മെ അതിന് പ്രാപ്തരാക്കിയതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ പൂർണമായ വിശ്വാസവും തങ്ങളോട് സ്നേഹവും പ്രതിബദ്ധതയും ഒക്കെ കുഞ്ഞുനാളിൽ തന്നെ കുട്ടികളുടെ മനസ്സിൽ രൂഢമൂലമാക്കുക എന്നത് രക്ഷിതാക്കളുടെ നിർബന്ധ കടമയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് മക്കയിലാണെന്നും പ്രവാചകത്വം ലഭിച്ചതും അവിടെ വെച്ചാണെന്നും നബി തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ടെന്നും നബി തങ്ങൾ മദീനയിൽ വഫാത്തായി അവിടെ തന്നെ ഖബറടക്കം ചെയ്യപ്പെട്ടുവെന്നും പഠിപ്പിച്ചു കൊടുക്കൽ ചെറിയ പ്രായത്തിൽ തന്നെ 7 വയസ്സാകുമ്പോൾ തന്നെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കൽ ആണ് ആദ്യമായി രക്ഷിതാക്കളുടെ മേൽ നിർബന്ധമായിട്ടുള്ളത്. അതുമാത്രമല്ല, അള്ളാഹുവിൻ്റെ വിഷയത്തിലും അതുപോലെ പ്രവാചകന്മാരുടെ വിഷയത്തിലും വിശ്വസിക്കേണ്ട കാര്യങ്ങൾ അവകളെക്കുറിച്ചൊക്കെ വ്യക്തമായ ബോധം കുട്ടികൾക്ക് രക്ഷിതാക്കൾ നൽകേണ്ടതാണ്. വിശ്വാസപരമായും കർമ്മപരമായും ഒരു മുക്കല്ലഫ് അറിയൽ നിർബന്ധമായ കാര്യമെല്ലാം 7 വയസ്സായാൽ തന്നെ ആ വിഷയത്തിൽ കുട്ടികൾക്ക് അറിവുകളും നിർദ്ദേശങ്ങളും നൽകൽ രക്ഷിതാവിൻ്റെ മേൽ നിർബന്ധമാണ്. അത് ചെറുപ്രായത്തിൽ തന്നെ അവരുടെ വിശ്വാസം ഊട്ടിയുറപ്പിക്കപ്പെടാനും ആരാധനകളിൽ അവർ പതിവായി നിർവഹിച്ച് അതിൽ അവർക്ക് പരിചയം ഉണ്ടായി വരാനും വേണ്ടിയാണ് അങ്ങനെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഹക്കിൽ നിർബന്ധമായ 20 സിഫത്തുകളും മുസ്തഹീലായ 20 സിഫത്തുകളും വാജിബായ ജായിസായ 1 സിഫത്തും അങ്ങനെ 41 സിഫത്തുകളെ സംബന്ധിച്ച് കുട്ടികൾക്ക് ബോധം നൽകേണ്ടതാണ്. അതുപോലെ പ്രവാചകന്മാരുടെ ഹക്കിൽ നിർബന്ധമായ 4 സിഫത്തും മുസ്തഹീലായ 4 സിഫത്തും ജായിസായ 1 സിഫത്തും അങ്ങനെ 9 സിഫത്തുകൾ അതും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അത് രക്ഷിതാക്കളുടെ മേൽ ബാധ്യതയാണ്. അതുപോലെ വതഅലീമുഹും അന്നല്ലാഹ സുബ്ഹാനഹു വതആല ബഅസൻ നബിയൽ ഉമ്മിയൽ അറബിയൽ ഖുറശിയൽ ഹാഷിമിയ സയ്യിദന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹാഷിം കുടുംബത്തിൽ, ഖുറൈസ് വംശത്തിൽ, അറേബ്യയിൽ, ഉമ്മിയായ സമൂഹത്തിൽ അള്ളാഹു തആല പ്രവാചകനായി നിയോഗിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സർവജനങ്ങളിലേക്കും ജിന്നുകളിലേക്കും മനുഷ്യരിലേക്കും മലക്കുകളിലേക്കും എല്ലാം പ്രവാചകനായി നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. എത്രയധികം ജമാദാത്തായ നിർജീവികളായ വസ്തുക്കളിലേക്ക് പോലും നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് എന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ശരീഅത്ത്, ആ ശരീഅത്തോടുകൂടെ മറ്റുള്ള ശരീഅത്ത് നിയമങ്ങളെല്ലാം ദുർബലമാക്കപ്പെട്ടു എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ സൃഷ്ടികളെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശ്രേഷ്ഠതയും മഹത്വവും നൽകിയിട്ടുണ്ടെന്നും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരാൾ തൗഹീദിന്റെ കലിമ പറയുമ്പോൾ
അത് ശരിയാകണമെങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാ എന്നുകൂടെ അതിനോട് ചേർത്ത് പറയുകയും വിശ്വസിക്കുകയും ചെയ്യണമെന്നും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ജനിച്ചുവെന്നും മദീനയിലേക്ക് ഹിജ്റ പോയെന്നും അവിടെ വഫാത്തായെന്നും നബി തിരുമേനി തങ്ങൾ ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള ആളാണെന്നും മനുഷ്യരിൽ ഏറ്റവും പരിപൂർണമായ സൽസ്വഭാവത്തിൻ്റെ ഉടമയാണെന്നും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതോടൊപ്പം മാതാപിതാക്കളുടെ ഭാഗത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പര അതും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. ഇതുമാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളെക്കുറിച്ച് അതും മുക്കല്ലഫായ മനുഷ്യൻ അറിയുകയും പഠിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ചെറിയ കുട്ടികളെയും ആ നബി തങ്ങളുടെ മക്കളെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പണ്ഡിതന്മാർ ഇവിടെ വിശദീകരിക്കുന്നത് കാണാം. നബി തിരുമേനി തങ്ങൾക്ക് 7 മക്കളാണ്, 3 ആൺമക്കളും 4 പെൺമക്കളും. 3 ആൺമക്കളും ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്, വഫാത്തായിട്ടുണ്ട്. ആ മക്കളുടെ ജന്മത്തിലുള്ള ക്രമം പോലും പഠിക്കേണ്ടതാണ്, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. ആദ്യത്തെ നബി തങ്ങൾക്ക് ആദ്യമായി ജനിച്ച കുട്ടി ഖാസിം റളിയല്ലാഹു അൻഹു ആണ്. അതാണ് നബി തങ്ങളുടെ ആദ്യത്തെ മകൻ. അബുൽ ഖാസിം എന്ന് നബി തങ്ങൾക്ക് പേര് പറയപ്പെടുന്നത് ആ മകനിലേക്ക് ചേർത്തിട്ടാണ്. ആ കുഞ്ഞൻ്റെ ഖബറുള്ളത് മക്കയിലെ ജന്നത്തുൽ മുഅല്ലയിലാണ്. പിന്നെ രണ്ടാമത്തെ കുട്ടി സൈനബ എന്ന മോളാണ്. മൂന്നാമത്തേത് റുഖിയ ബീവി റളിയല്ലാഹു അൻഹയാണ്. നാലാമത്തേത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ്. അഞ്ചാമത്തെ മകളാണ് ഉമ്മു കുൽസൂം ബീവി റളിയല്ലാഹു അൻഹ. ആറാമത്തെ മകനാണ് അബ്ദുല്ലാഹ് എന്ന പൊന്നുമോൻ. ആ മകനും മക്കയിലാണ്, ജന്നത്തുൽ മുഅല്ലയിലാണ് ഖബറടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അബ്ദുല്ലാ എന്ന മകന്റെ പേര് തന്നെയാണ് ത്വാഹിർ, അതുപോലെ ത്വയ്യിബ് എന്നൊക്കെ. ത്വാഹിർ എന്ന മകൻ അത് വേറെയൊരു മകനല്ല, ഈ അബ്ദുല്ലാ എന്ന മകന്റെ പേരാണ്. ത്വയ്യിബ് എന്നും ആ മകന് പേരുണ്ട്. ഈ 6 മക്കളും സയ്യിദത്തുന ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയിലാണ് ജനിച്ചിട്ടുള്ളത്. 7-ാമത്തെ ഒരു മകൻ ഇബ്രാഹിം എന്ന കുട്ടി മാരിയത്തുൽ ഖിബ്തിയ എന്ന അടിമ സ്ത്രീയിലാണ് നബി തങ്ങൾക്ക് ജനിച്ചിട്ടുള്ളത്. ആ കുട്ടിയും ചെറുപ്രായത്തിൽ തന്നെ വഫാത്തായിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഒരു മുക്കല്ലഫായ മനുഷ്യൻ അറിയുകയും പഠിക്കുകയും ചെയ്യേണ്ടതാണ്. അവരുടെ കുട്ടികൾക്ക് 7 വയസ്സായാൽ ഈ കാര്യത്തിലൊക്കെ അവരെ അറിവുള്ളവരാക്കിയെടുക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. കാരണം ഇത്തരം പാഠങ്ങൾ മക്കൾക്ക് നൽകാത്തതുകൊണ്ട് പിന്നീട് അവരുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാനും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ മനുഷ്യനാണെന്നും തങ്ങളിൽ നിന്ന് തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുമെന്നും, അതുപോലെ അവിടുത്തെ സന്താന പിതൃപരമ്പര അവരെക്കുറിച്ചൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉത്ഭവിക്കാൻ ഈ അറിവില്ലായ്മ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇത്തരം കാര്യങ്ങൾ കുട്ടികൾക്ക് ശക്തമായി അവരെ പഠിപ്പിക്കണമെന്ന് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുള്ളത്.